എല്ലാ കൂട്ടുകാർക്കും അനിത്ത് ആൻഡ് കിഡ്സ് വ്ളോഗിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നോക്കിക്കേ, നല്ല അടിപൊളി മഞ്ഞല്ലേ, കണ്ടോ? ഇത് നമ്മുടെ സൗദി അറേബ്യയിലെ ഒരു മഞ്ഞ് കാഴ്ചയാണിത്. അപ്പം ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിലെ മഞ്ഞും നമ്മുടെ സൗദി അറേബ്യയുടെ മഞ്ഞ് കുളിച്ച് നിൽക്കുന്ന ഒരു പ്രഭാതത്തിലുള്ള വാഹനത്തിലുള്ള 2 യാത്രകളും ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ പോവുകയാണ്. അപ്പം യാത്രകൾ കാണാൻ നിങ്ങൾ റെഡിയല്ലേ? ഇന്നലെ നമ്മൾ രാത്രി കാഴ്ച, ഇന്നിതാ അടിപൊളി മഞ്ഞ് കാഴ്ച. പോവാം. അപ്പം ഒരു പ്രാവശ്യം കൂടെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു മഞ്ഞ് കാഴ്ചയിലേക്ക് സ്വാഗതം. നോക്കിയേ, റോഡിൻ്റെ നമുക്കൊരു 10 മീറ്റർ മുമ്പിൽ മാക്സിമം കാണാൻ പറ്റും. നോക്കിയേ, നമ്മൾ പോകുന്ന ഈ വഴി എന്ന് പറയുമ്പം മക്ക മദീന എക്സ്പ്രസ് വേ ആണ് ഈ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്പീഡ് ലിമിറ്റഡ് ഈ വീഡിയോ എടുത്ത സമയത്ത് 120 km/h ആയിരുന്നു. പക്ഷേ ഇപ്പം ഇവിടുത്തെ സ്പീഡ് ലിമിറ്റഡ് 140 km/h ആണ്. നോക്കിയേ, മുമ്പിലുള്ള വാഹനം നമുക്ക് ശരിക്ക് കാണാൻ പോലും പറ്റത്തില്ല. അപ്പം വളരെ ശ്രദ്ധിച്ച് പോകേണ്ടതായിട്ടുള്ളൊരു സമയമാണ് ഈ രാവിലത്തെ നമ്മുടെ ഈ മഞ്ഞിലൂടെയുള്ള യാത്ര. അതായത് വലിയ അപകടം വരാൻ സാധ്യതയാണ്. നമ്മൾ വളരെ സ്പീഡ് കുറച്ച് ശ്രദ്ധിച്ച് പോകണം. ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ എപ്പം പണി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. നോക്കിയേ, നമുക്ക് മുൻവശം അത്ര ക്ലിയർ അല്ല നമുക്ക് വ്യൂ. ഇതാണ് സൗദി അറേബ്യയിലെ ഒരു മഞ്ഞുള്ള സമയത്തുള്ളൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നോക്കിയേ, നല്ല അടിപൊളിയല്ലേ, നല്ല രസമാണ് ഈ മഞ്ഞത്ത് ഇങ്ങനെ വാഹനം ഓടിച്ചുകൊണ്ട് പോകാൻ. പക്ഷേ നമ്മൾ അതുപോലെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഹസാർഡ് ലൈറ്റൊക്കെ ഇട്ട് നമ്മൾ അങ്ങനെ മഞ്ഞത്തൂടെ പോകാനായിട്ട് നല്ല രസമാണ്. പക്ഷേ പുറകിൽ വരുന്നവരും നമ്മുടെ സൈഡിലുള്ളവരും എല്ലാവരും ഈ സമയത്ത് പോകുന്ന എല്ലാവരും ഒരുപോലെ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ യാത്ര സുഖകരം സന്തോഷമായിട്ട് അങ്ങ് എത്താനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം മഞ്ഞുകാലത്ത് സൗദി അറേബ്യയുടെ റോഡുകൾ ഈ രാവിലത്തെ ഒരു കാഴ്ചയാണിത്. അങ്ങനെ മഞ്ഞിങ്ങനെ നിൽക്കും, മൂടൽ മഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഇതൊരു 8-8:30 വരെ ഇതേ സ്റ്റൈലിൽ നിൽക്കും. അപ്പം രാവിലെ ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന ഒരു കാഴ്ചയാണിത്, കണ്ടോ? അപ്പം ഇതാണ് ഞങ്ങളുടെ സൗദി അറേബ്യ ജിദ്ദ മദീന റോഡ് ഉള്ള ഒരു കാഴ്ചയാണിത്. അപ്പോൾ റിയാദിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മഞ്ഞാണെന്ന് അറിയുന്നത്. പക്ഷെ ഇവിടെ നമുക്ക് അത് തൽക്കാലം വാഹനമൊക്കെ ഓടിച്ച് മുമ്പോട്ട് പോകാം. ഇതാണ് നമ്മുടെ നാട്. നോക്കിയേ, നാടിൻ്റെ ആ സ്റ്റൈല് കണ്ടോ? 2 സൈഡിലും മരങ്ങളൊക്കെ നിറഞ്ഞ്. ഇത് ഞങ്ങൾ വയനാട്ടിൽ നിന്ന് ബാംഗ്ലൂരിലോട്ട് പോകുന്നൊരു വഴിയാണ്. അപ്പോൾ ആ വനത്തിൻ്റെ ഇടയിൽ കൂടെ രാവിലെ എന്താ ഫീലിംഗ് എന്നറിയോ? വഴിയിൽ ഇങ്ങനെ വല്ല മയിലോ മുയലോ മാനോ ഒക്കെ ഉണ്ടോ എന്ന് നോക്കി ഇങ്ങനെ ഈ മഞ്ഞത്തോടുള്ള പോക്ക്. ആ സൗദി അറേബ്യയുടെ കാഴ്ചയും നമ്മുടെ സ്വന്തം നാടിൻ്റെ കാഴ്ചകളുള്ള വ്യത്യാസം കണ്ടോ? 2 സൈഡിൽ മരങ്ങൾ ഇങ്ങനെ ഇല പൊഴിച്ച് എന്താ ഭംഗി കാണാൻ. ഇതാണ് നമ്മുടെ നാട്, കണ്ടോ? ഇപ്പം ഞങ്ങൾ ഇങ്ങനെ ബാംഗ്ലൂരിലോട്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ആസ്വദിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിലുള്ള മരങ്ങളും അവിടെയുള്ള കാഴ്ചകളും ഒക്കെ കണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു യാത്ര അനുഭവിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ കൊറോണ കാലമൊക്കെ കഴിയുമ്പം ഒന്ന് പോകേണ്ടതായിട്ടുള്ളൊരു യാത്രയാണ് ഈ വയനാട് വഴി നമ്മൾ മുത്തങ്ങ വനത്തിലൂടെ ഉള്ള ഈ യാത്ര. നല്ല സൂപ്പർ ഒരു യാത്രയാണ്. അതും ഒരു 5 മണി കഴിയുന്ന സമയത്ത് നമ്മൾ പോകണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ മഞ്ഞൊക്കെ ഒന്ന് ആസ്വദിച്ച് ഇതിലേ പോകാൻ പറ്റും. നോക്കി, എന്താ സുഖം എന്നറിയാം ഈ യാത്ര. അപ്പം നമ്മൾ ബാംഗ്ലൂരിൽ പോകുമ്പം ഈ ഒരു റൂട്ടൂടെ തിരഞ്ഞെടുത്താൽ മനോഹരം, ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത രീതിയിലുള്ള മനോഹരമായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ഈ ചെറിയൊരു വ്ളോഗ് ഇഷ്ടമായെന്ന് ഞാനും വിശ്വസിക്കട്ടെ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. കാണുന്ന എല്ലാവരും ഓരോ ലൈക്കൊന്നും ഇട്ടേ പെട്ടെന്ന് തന്നെ. അപ്പോൾ ഇതേപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള ചില വ്ളോഗുകളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും ഉടനെ തന്നെ എത്തുന്നതാണ്. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം, ബായ്.